one of these? No. Okay. I'll unload it first. I'll let you see what it's like to pull the trigger. Okay, yeah. It's a double-action revolver, so when you fire it, you'll feel a click, and then after the click, that's where the click is, then it lets go. Or you can fire it single action, you can cock the hammer, then it's a very light trigger pull. Try it. അപ്പോൾ ഇന്ന് എന്തായാലും ബെന്നിന് ചെറിയൊരു ലോട്ടറി അടിച്ച ദിവസമാണ്. ഞങ്ങൾ ഈ എയർ സോഫ്റ്റ് ഗണ്ണ് ട്രൈ ചെയ്യാൻ വേണ്ടി ഇന്ന് ഗൺ റേഞ്ച് വന്നതാണ്. അപ്പോഴാണ് ഒരു ചേട്ടൻ അവനൊരു റിയൽ ഹാൻഡ് ഗൺ ട്രൈ ചെയ്യാൻ കൊടുക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ശേഷം ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ഗൺ റേഞ്ച് വരുമ്പം ഫസ്റ്റ് തിങ് ഫസ്റ്റ്, ഏറ്റവും ഫസ്റ്റ് എന്ന് പറയുന്നത് സേഫ്റ്റിയാണ്. അപ്പോൾ ഇത് ടാർജറ്റ് ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ പോയിരിക്കുന്നതാണ്. അപ്പോൾ സീസ് ഫയർ വിളിക്കും. അതിനുശേഷം ഇങ്ങനെ കർട്ടൻ താത്തിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ യെല്ലോ ലൈനിൻ്റെ ഇപ്പുറേ വേണം നിൽക്കാൻ. ഗണ്ണെല്ലാം ആ ടേബിളിൽ വെക്കണം. അതിൻ്റെ ചേമ്പറിൽ ഉള്ള കാട്രിഡ്ജും മാഗസീൻസും എല്ലാം എടുത്തു മാറ്റി അതിൻ്റെ ചേമ്പർ ആക്ഷൻ ആ ഭാഗം ഓപ്പൺ ആക്കി വെക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ട്രൈ ചെയ്യുന്ന ഗാമോ P27 എന്ന് പറയുന്ന എയർ സോഫ്റ്റ് ഗണ്ണാണ്. അപ്പോൾ അത് ഓഫറൊക്കെ ഉണ്ട്. കണ്ടാലൊരു റിയൽ ഗണ്ണിൻ്റെ ലുക്കാണ്. അപ്പോൾ ഈ ബെന്നാണ് ഈ അടുത്ത കാലത്ത് ഇത്തരം ഒരു ഗണ്ണുകളെ കുറിച്ച് എന്നോട് പറയുന്നത്. അല്ലെങ്കിൽ ഹാൻഡ് ഗണ്ണുമായിട്ട് എനിക്ക് അത്ര വലിയ ക്രൈസ് ഉള്ള ആളല്ല, ഹണ്ടിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഗണ്ണുകളല്ലാതെ. അപ്പോൾ ഇതാണ് അതിൻ്റെ സിലിണ്ടർ, CO2 ഗ്യാസ് നിറച്ച സിലിണ്ടർ. അപ്പോൾ ഈ ഡെയ്സി എന്ന് പറയുന്ന ബ്രാൻഡിനും എയർ സോഫ്റ്റ് ഗണ്ണുകൾ ധാരാളം ഉണ്ട്. ഞങ്ങൾ ഒരെണ്ണം മേടിച്ചു, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അത് സ്പ്രിംഗ് ലോഡഡ് ആയിരുന്നു, അതുകൊണ്ട് തിരിച്ചു കൊടുത്തു. അപ്പോൾ ഇത് ഗാമോ P27 എന്ന് പറയുന്നത് നമുക്ക് ഡ്യുവൽ പർപ്പസ്, അതായത് ഇങ്ങനെ എയർ സോഫ്റ്റ് ഗണ്ണായിട്ട് വെറുതെ ഫണ്ടിന് പ്രാക്ടീസ് ചെയ്യാനും ഉപയോഗിക്കാം. അതേസമയം ഇത്തരം പെല്ലറ്റുകൾ നിറച്ച് നമുക്ക് പക്ഷിയെ വെടിവെക്കാനും ഉപയോഗിക്കാം. അപ്പോൾ ഇത് പക്ഷിയൊക്കെ വെടിവെച്ചാൽ ഒരുപാട് ദൂരേക്കൊന്നും നമുക്ക് കിട്ടില്ല റേഞ്ച്, പ്രത്യേകിച്ച് ഹാൻഡ് ഗൺ ആയതുകൊണ്ട്. അതേസമയം അത് റൈഫിളിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഡെഡ്ലി ആയിരിക്കും പക്ഷികൾക്കൊക്കെ ഈ പെല്ലറ്റ് തന്നെ. അപ്പോൾ ഇതാണ് അതിൻ്റെ കൂടെ വരുന്ന. അപ്പോൾ അത് നമുക്ക് പല എണ്ണത്തിന് മേടിക്കാൻ കിട്ടും ഷോപ്പിൽ. അപ്പോൾ ബെന്ന് ഇപ്പോൾ ഇച്ചിരി ലോങ് റേഞ്ചിൽ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അത് ഏകദേശം ഒരു 20 മീറ്ററാണ്. അപ്പോൾ ഹാൻഡ് ഗണ്ണിന് 20 മീറ്റർ 25 മീറ്റർ എന്നൊക്കെ പറയുമ്പോൾ അല്പം ലോങ് റേഞ്ചാണ്. 7 മീറ്റർ 12 മീറ്റർ അങ്ങനെയൊക്കെ പല രീതിയിൽ ടാർജറ്റ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഹാൻഡ് ഗൺ റേഞ്ചിൽ മാത്രമേ ഇത്തരം മെറ്റൽ ടാർജറ്റുകൾ ഇവിടെ റേഞ്ചിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഞാൻ മുമ്പുണ്ടായിരുന്ന സ്ഥലത്ത് റേഞ്ചിൽ നമുക്ക് റൈഫിൾ റേഞ്ചിലും അത് ഉപയോഗിക്കാമായിരുന്നു. വലിയ ഹണ്ടിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന റൈഫിളൊക്കെ 10-22 ഗേജിൻ്റെ അമ്യൂണീഷനൊക്കെ ഉപയോഗിച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ ഗാമോ P27 പിന്നെ ലോഡ് ചെയ്ത് ഫയർ ചെയ്യണം. അപ്പോൾ ആദ്യം ഫയറിങ് ആവുന്നില്ല. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ സേഫ്റ്റി ആശാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, സേഫ്റ്റി ഓൺ ആയിരുന്നു. അപ്പോൾ ഒരിക്കലും അതിൻ്റെ ഒരു റീതം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചക്ക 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 ഇത് തന്നെയാണ് അതിൻ്റെ ഒരു സ്പിരിറ്റിലൊക്കെ പോകും. അപ്പം നമ്മുടെ കയ്യിൽ മറ്റൊരു ഗണ്ണുണ്ട്. അപ്പോൾ അതാണ് ഞാനൊന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. UX ഉമാറക്സ് എന്നൊക്കെ നമുക്ക് വായിക്കാം. XBG .177 അതാണ് ആ ബോളിൻ്റെ, അതിൻ്റെ അകത്തിരുന്ന ബോളിൻ്റെ ഗേജാണത്. ഇതും വളരെ ഹാൻഡി ആയിട്ട് കണ്ടാൽ നല്ല ഒറിജിനൽ ഗണ്ണിൻ്റെ ഒരു ലുക്കിലൊക്കെയാണ്. അപ്പോൾ ഇത്തരം ഗണ്ണുകളൊക്കെ ആയിരിക്കും ആൾക്കാർ ഈ ഓരോ സ്ഥലത്തൂടെയൊക്കെ കൊണ്ടുനടന്ന ഫേക്ക് ഗണ്ണുകൊണ്ടൊക്കെ ആൾക്കാരെ പേടിപ്പിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇപ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽ ഇതൊക്കെ പെടുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ മാഗസീൻ. അതിനകത്ത് ഏകദേശം ഒരു പല എണ്ണം കൊള്ളുന്ന മാഗസീൻസ് ഉണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ആ CO2 ഗ്യാസാണ് ഇതിൽ ഓരോ ബോള് അല്ലെങ്കിൽ പെല്ലറ്റ് അങ്ങോട്ട് മാഗസീനകത്തുനിന്ന് ചേമ്പറിലേക്ക് എടുത്ത് ലോഡ് ചെയ്യുന്നതും അത് ഫയർ ചെയ്യുന്നതും എന്നിട്ട് റീലോഡ് ചെയ്യുന്നതും ഒക്കെ CO2 ഗ്യാസാണ്. ഇനി ഇത്തരം ഗണ്ണുകൾ തന്നെ സ്പ്രിങ് ലോഡർ ആയിട്ടുള്ളതുകൊണ്ട്
അപ്പോൾ അതിന് എന്താ ഒരു റിലയബിലിറ്റി ഡ്യൂറബിലിറ്റി ഒക്കെ കുറവായിരിക്കും. ഇത് CO2 ഗ്യാസ് ആദ്യത്തെ ഒരു 3-4 റൗണ്ടൊക്കെ നല്ല പവർ കിട്ടും. അത് കഴിയുമ്പോഴത്തേക്ക് പവർ കുറയും. അന്നേരം നമുക്കറിയാം അതിൻ്റെ CO2 ഗ്യാസ് സിലിണ്ടർ ചെറുത് മാറ്റിയിടണമെന്നുള്ളത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ അടുത്തൊരു ചേട്ടൻ വന്ന് റിയൽ ഹാൻഡ് ഗൺ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഏകദേശം 12 മീറ്റർ ടാർജറ്റാന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഉള്ള ഈ ഗൺ റേഞ്ച് ഫുൾ ടൈം ബിസിയാണ്. സമ്മറിൽ അത് വൈകിട്ട് 8 മണി വരെ ഓപ്പൺ ആണ്. രാവിലെ ഒരു 8 മണി തൊട്ട് വൈകിട്ട് 8 മണി വരെ. അപ്പോൾ ഫുള്ള് ബിസി ആയിരിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ ഗണ്ണുണ്ട്. അവരെല്ലാം വന്ന് ഇത്ര ഡിസിപ്ലിനോടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും അവരവരുടെ ബിസിനസ് ശ്രദ്ധിച്ചിരിക്കുന്നവരാണ്. പല ടൈപ്പ് ഗണ്ണുകൾ പ്രാക്ടീസ് ചെയ്യുന്നവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം റേഞ്ചുകളിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ സേഫ്റ്റി ഓരോരുത്തരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ഈ സമയത്താണ് അടുത്ത് നിന്ന ഒരു ചേട്ടൻ ബെന്നിന് ഒറിജിനൽ റിവോൾവർ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി താല്പര്യമുണ്ടെന്നിരിക്കുകയും പുള്ളി തന്നെ അത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവന് ഫയർ ചെയ്യാൻ വേണ്ടി ഒരു അവസരം കൊടുക്കുകയും ചെയ്തത്. Or you can fire it single action. You can cock the hammer. Then it's a very light trigger pull. Try it. Feel like click. Try it single. Very light. Get forward and push the latch out. Yesterday. Okay, it's loaded now. You can use my blue target. Aim for the center of the body. It doesn't kick very hard. അതേപോലെ ഗണ്ണ് എല്ലായ്പ്പോഴും അതിന്റെ ബാരൽ ആ ടാർജറ്റിന്റെ ഡയറക്ഷൻ മാത്രമേ പിടിക്കാൻ പാടുള്ളൂ. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അല്ലാതെ ഒരിക്കലും ട്രിഗറിൽ വിരൽ വെക്കാൻ പാടില്ല. അത് ട്രിഗർ ഡിസിപ്ലിൻ എന്ന് തന്നെ പറയുന്നത്. ഇപ്പം ഗണ്ണുമായിട്ട് പരിചയമുള്ള ആൾക്കാർക്കെല്ലാം ഇതറിയാം. ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ ബോറടിക്കും. അറിയത്തില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ ഈ ഗണ്ണ് ഒക്കെ ആയിട്ട് റേഞ്ചിലും ഒക്കെ പോകുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഓഫീസേഴ്സ്, ലോ എൻഫോഴ്സ്മെന്റ് ഓഫീസേഴ്സ്, ഗണ്ണ് സ്ഥിരമായിട്ട് കൊണ്ടു നടക്കുന്നത് കൈകാര്യം ചെയ്യുന്നവർ, അല്ലെങ്കിൽ സ്പോർട്സ് ഷൂട്ടിങ്ങിലൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാർ, അത്ലറ്റ്സ്. അപ്പോൾ നമ്മളെ പോലെയുള്ള സിവിലിയൻസിനെല്ലാം ഇവിടെ ഗണ്ണ് ഉപയോഗിക്കാനുള്ള റൈറ്റ് ഉണ്ട്. കൊണ്ടുനടക്കാനുള്ള റൈറ്റ് കാനഡയിലില്ല. ഹാൻഡ് ഗണ്ണ് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റില്ല. ഹാൻഡ് ഗണ്ണ് നമുക്ക് ഒന്നെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇത്തരം ടാർജറ്റ് പ്രാക്ടീസിനും ഉണ്ടാകാം. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നൊരു നമ്മുടെ ഒരു മലയാളി സുഹൃത്തിന്റെ ഹാൻഡ് ഗണ്ണാണ്, റിയൽ ഗൺ. അപ്പോൾ അത് എനിക്ക് അന്ന് പ്രാക്ടീസ് ചെയ്യാൻ തന്നാണ്. അദ്ദേഹത്തിന് പ്രശസ്തിയൊന്നും താല്പര്യമില്ലാത്ത ആളായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത്തരം ഗണ്ണുകൾ നമുക്ക് മേടിക്കാനും സൂക്ഷിക്കാനും ഉള്ള ലൈസൻസാണ് കാനഡയിൽ കിട്ടുന്നത് സിവിലിയൻസിന്. പൊസഷൻ ആൻഡ് അക്വസിഷൻ ലൈസൻസ്, പാൽ എന്നാണ് ഇവിടുത്തുകാർ പറയുന്നത് ലൈസൻസിന്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി നമ്മൾ 2 ദിവസത്തെ ഫയർ ആംസ് സേഫ്റ്റി കോഴ്സ് ചെയ്യണം. ആദ്യത്തെ ഒരു ദിവസം ഹണ്ടിങ്ങിന്റെ റൈഫിൾസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട സേഫ്റ്റി ആയിരിക്കും. നോൺ റെസ്ട്രിക്റ്റഡ് ലൈസൻസ് എന്ന് പറയും. രണ്ടാമത്തെ ദിവസം റെസ്ട്രിക്റ്റഡ് ലൈസൻസ്, അതായത് ഇത്തരം ഹാൻഡ് ഗൺസും നീളം കുറഞ്ഞ റൈഫിൾസും ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഹണ്ടിങ് റൈഫിൾസ് മാത്രം മേടിക്കേണ്ടവർക്ക് അത് മാത്രം ചെയ്താൽ മതി ഒരു ദിവസത്തെ കോഴ്സ്. ഹാൻഡ് ഗൺസ് കൂടെ മേടിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെയും കൂടെ കൂട്ടി അങ്ങനെ 2 ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം ആ സർട്ടിഫിക്കറ്റ് വെച്ച് ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റായ RCMP, റോയൽ കനേഡിയൻ മൗണ്ടഡ് പോലീസ്, അവർക്ക് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കണം. അപ്പോൾ അതിനകത്ത് കുറേ റെഫറൻസ് കാര്യങ്ങളും ഒക്കെ കാണിക്കണം. അപ്പോൾ അവരതെല്ലാം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ 1-2 മാസമൊക്കെ എടുക്കും. ഒരു 5 വർഷത്തെ വരെ ഹിസ്റ്ററി അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഓക്കെ ആണെങ്കിൽ RCMP ആണ് ഈ ഗൺ ലൈസൻസ് നമുക്ക് തരുന്നത്. അതായത് നോൺ റെസ്ട്രിക്റ്റഡ് ഹണ്ടിങ് റൈഫിൾസിനാണെങ്കിലും റെസ്ട്രിക്റ്റഡ് ഹാൻഡ് ഗൺസ് ഒക്കെ ആണെങ്കിൽ അത് കാനഡയിൽ മൊത്തം വാലിഡാണ്. പിന്നെ ഹണ്ടിങ്ങിനൊക്കെ താല്പര്യമുള്ളവർക്ക് അതാത് ഹണ്ടിങ്ങിന്
അതായത് പ്രോവിൻസിലെ ഹണ്ടിങ് ലൈസൻസ് വേറെ. അപ്പോൾ ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ഹാൻഡ് ഗൺസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഇത്തരം ഷൂട്ടിംഗ് റേഞ്ചുകളിൽ കൊണ്ടുപോയി പ്രാക്ടീസ് ചെയ്യാനും അല്ലെ മത്സരങ്ങൾക്കൊക്കെ കൊണ്ടുപോകാനും ഒരിടത്തുനിന്ന് മൂവ് ചെയ്യുമ്പം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനും ഒക്കെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇവിടെ ഹാൻഡ് ഗണ്ണ് ക്യാരി ഇല്ല. US-ലൊക്കെ ചിലയിടത്ത് ഓപ്പൺ ക്യാരി ഉണ്ട്, കൺസീൽഡ് ക്യാരി ഉണ്ട്, അങ്ങനെ പല രീതിയിൽ ഹാൻഡ് ഗണ്ണ് കൊണ്ടു നടക്കുകയും ചെയ്യാം. പക്ഷേ കാനഡയിൽ അതില്ല. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഗവൺമെൻറ് ഇവിടെ ഹാൻഡ് ഗണ്ണ് നിരോധിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്ററിനെ ഹാൻഡ് ഗണ്ണുകളുടെയും ഒക്കെ ഒരു സെയിൽസ്മാൻ എന്നാണ് ഈ ഗൺ ഓണേഴ്സ് വിശേഷിപ്പിക്കുന്നത്. അത്രയധികം ആൾക്കാർ ഗണ്ണ് വാങ്ങിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഹാൻഡ് ഗൺ ഇപ്പോൾ US-ൽ നിന്ന് കാനഡയിലേക്കുള്ള ഇമ്പോർട്ടും നിരോധിച്ചു എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. എനിവേ, അപ്പോൾ ഹാൻഡ് ഗണ്ണുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പം ഞാൻ ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ ഉദ്ദേശം ഇത്തരം ഡമ്മി ഗണ്ണുകൾ, അതായത് എയർ സോഫ്റ്റ് ഗണ്ണുകൾ ട്രൈ ചെയ്യുക എന്നുള്ളതാണ് ഗൺ റേഞ്ച് വന്നപ്പോൾ. അപ്പോൾ ഗൺ റേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറയാമല്ലോ. ഇത് എഡ്മണ്ടനിലുള്ള വലിയൊരു ഗൺ റേഞ്ചാണ്. ഇവിടെ ഹാൻഡ് ഗൺ റേഞ്ചുകൾ ഒരുപാടുണ്ട്. ലോങ് റേഞ്ച് റൈഫിൾ റേഞ്ചുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ ഇവിടെ ക്യാമ്പ് ഗ്രൗണ്ടുകളുണ്ട്. അപ്പോൾ ഇവിടെ മെമ്പർഷിപ്പ് എടുത്താൽ നമുക്ക് വർഷം മുഴുവൻ ഇവിടെ ഫ്രീ ആയിട്ട് ക്യാമ്പ് ചെയ്യാം. പിന്നെ വളരെ മനോഹരമായ ഒരു ആർച്ചറി റേഞ്ച് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ ഞാൻ ഇതിൻ്റെ പിന്നാലെ വരുന്ന വീഡിയോയിൽ പോസ്റ്റ്. അപ്പോൾ ഇന്ന് നമ്മൾ ട്രൈ ചെയ്ത ഇത്തരം എയർ സോഫ്റ്റ് ഗണ്ണുകളിൽ ഗാമോ P27 എന്ന് പറയുന്ന ഗണ്ണാണ് കുറച്ചുകൂടെ ഹെവിയും ഒരു റിയൽ ഗണ്ണിൻ്റെ ഒരു ഫീലിംഗ് ഒക്കെ കിട്ടിയത്. പക്ഷേ ആക്യുറസി കുറച്ചുകൂടെ ടാർജറ്റിലേക്ക് ദൂരേക്കൊക്കെ നമുക്ക് യുമാറക്സ് എന്ന് പറയുന്ന രണ്ടാമത്തെ ഗണ്ണാണ്. അപ്പോൾ അത് ചിലപ്പോൾ അതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന CO2 ഗ്യാസിൻ്റെ ഒക്കെ അളവിനൊക്കെ അനുസരിച്ചായിരിക്കാം. എന്തായാലും നമുക്ക് അനുഭവപ്പെട്ടത് അങ്ങനെയാണ്. അപ്പോൾ ഇത് BB ഗണ്ണെന്നും പറയാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ചെറിയ സ്റ്റീൽ ബോളുകളാണ്. അതേപോലെ ഗാമോ P27 പറഞ്ഞല്ലോ, അത് സ്റ്റീൽ ബോളുകൾ ഉപയോഗിക്കാം, പെല്ലറ്റും ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരം ഗണ്ണുകളൊന്നും നമ്മൾ വീട്ടിൽ ലോക്ക് ചെയ്യേണ്ട കാര്യമില്ല. എന്നാലും ലോക്ക് ചെയ്ത സേഫിനകത്ത് വേണം സൂക്ഷിക്കാൻ. പക്ഷേ റിയൽ ഹാൻഡ് ഗൺ ആണെങ്കിൽ ആ ഗണ്ണിൽ ഒരു ലോക്ക് വേണം. പിന്നെ അതുകൂടാതെ അത് സെപ്പറേറ്റ് ആയിട്ട് ഒരു ലോക്കറിനകത്ത് വെച്ച്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. Goodbye.